വെൽക്കം ടു ദ ക്ലാസ്. ലോ ഓഫ് കോൺട്രാക്ടിന്റെ മലയാളം സീരീസിൽ ഇന്ന് നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേസ് ലോനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ കേസ് ലോന്റെ പേര് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, മാറി ബി ബി വേഴ്സസ് ഡി ഡി ഘോഷ്. കോൺട്രാക്ട് ലോ പഠിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കേസാണ് ഈ മൊഹരി ബിബി വേഴ്സസ് ഡി ഡി ഘോഷ് എന്നുള്ളത്. കാരണം അത് വളരെ പഴയ ഒരു കേസാണ്. ഇപ്പോൾ സൈറ്റേഷൻ കാണാനില്ലേ ഇവിടെ? അതെ, 1903 ഡിസൈഡ് ചെയ്ത ഒരു കേസാണ്. അത് മാത്രമല്ല, അത് പ്രിവി കൗൺസിൽ ഡിസൈഡ് ചെയ്ത ഒരു കേസാണ്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ കോൺട്രാക്ട് ലോയില് സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളിനെ പറ്റിയിട്ടാണ് ഈ കേസ് ലോയില് പറയുന്നതും. അത് മാത്രമല്ല, ഇന്നും കോൺട്രാക്ട് ലോയില് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളിനെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. യെസ്, അപ്പൊ ഈ കേസിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും മൈനറുടെ കോൺട്രാക്ടിന്റെ വാലിഡിറ്റിയെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ലീഗൽ പൊസിഷൻ ഓഫ് മൈനേഴ്സ് കോൺട്രാക്ട്, അത് കോൺട്രാക്ട് ലോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗവും ആണ് അല്ലെ. അപ്പൊ മൈനറുടെ കോൺട്രാക്ടിന്റെ വാലിഡിറ്റി എന്താണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പ്രസ്താവിച്ച ഒരു കേസിലോ ആണ് ഇത്. എന്താണ് കോടതി പറഞ്ഞത്? അതെ, വോയിഡ് അബിനീഷ്യോ. വോയിഡ് അബിനീഷ്യോ എന്നുള്ള ലാറ്റിൻ ടേമിന്റെ അർത്ഥം വോയിഡ് ഫ്രം ദ വെരി ബിഗിനിങ് എന്നാണ്. അതായത് അങ്ങനെ ഒരു കോൺട്രാക്ട് എക്സിസ്റ്റ് ചെയ്തതായിട്ട് പോലും ലോ അംഗീകരിക്കുന്നില്ല. വോയിഡ്, വോയിഡബിൾ, വോയിഡ് അബിനീഷ്യോ, വാലിഡ്, അങ്ങനെ പല തരത്തിലാണല്ലോ നമ്മൾ കോൺട്രാക്ടുകളെ അതിന്റെ വാലിഡിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ വോയിഡ് അബിനീഷ്യോ എന്ന് പറയുന്ന വളരെ റെയർ ആയിട്ടുള്ള ഒരു തരം കോൺട്രാക്ട് ആണ് ഈ മൈനേഴ്സ് കോൺട്രാക്ട്. വോയിഡ് അബിനീഷ്യോ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കോൺട്രാക്ട് ഇല്ല. നിയമപരമായി ഒരു തരത്തിലും റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കാത്ത ഒരു കോൺട്രാക്ട് ആണ് ഈ വോയിഡ് അബിനീഷ്യോ കോൺട്രാക്ടുകൾ. ഇനി എന്തുകൊണ്ടാണ് ഈ മൈനറുടെ കോൺട്രാക്ടുകളെ വോയിഡ് അബിനീഷ്യോ കോൺട്രാക്ടുകൾ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, മൈനർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മെജോറിറ്റി ആക്ട് പ്രകാരം 18 താഴെയുള്ള എല്ലാ കുട്ടികളും മൈനറാണ്. അപ്പം മെജോറിറ്റി അറ്റൈൻ ചെയ്യണമെങ്കിൽ 18 ഉണ്ടാവണം ഇന്ത്യയിൽ. അപ്പോൾ 18 താഴെയുള്ളവർ മൈനറാണ് എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകൾ ഒരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കാര്യത്തിന്റെ കോൺസിക്വൻസ് എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാനോ തക്കവണ്ണമുള്ള മാനസിക പക്വത വന്നിട്ടില്ലാത്തവർ ആണ് എന്നാണ് നിയമം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ ആളുകൾ പെട്ടെന്ന് പറ്റിച്ചു എന്ന് വരാം. ഇതിന്റെ അർത്ഥം 18 താഴെയുള്ള കുട്ടികൾക്ക് ഒന്നും ഒരു കാര്യവും മനസ്സിലാവുകയില്ല എന്നൊന്നുമല്ല. പക്ഷെ പറഞ്ഞു വരുന്നത് നിയമപരമായ ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിയമപരമായ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ കാണിക്കേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു മെച്യൂരിറ്റി നമുക്ക് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ ആരെങ്കിലും പറ്റിക്കാനും ധാരാളം സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ആളുകൾ പറ്റിക്കാതിരിക്കാൻ വേണ്ടി നിയമം അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പറയുന്നത് ഈ മൈനർ ആയിട്ടുള്ള കുട്ടികളുടെ കോൺട്രാക്ച്വൽ ലയബിലിറ്റി 0 ആണ് എന്ന് പറഞ്ഞാൽ, ഒരു മൈനർ അഥവാ കോൺട്രാക്ടിൽ എൻ്റർ ചെയ്താൽ പോലും മൈനർക്ക് ലയബിലിറ്റി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. മൈനറുമായിട്ട് ഒരു കോൺട്രാക്ട് ഉണ്ടാക്കി അത് പ്രകാരം മൈനർ ലയബിൾ ആണ് എന്ന് ആരെങ്കിലും ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അതിന് ഒരു വാലിഡിറ്റിയും ഉണ്ടാവില്ല. കാരണം മൈനേഴ്സ് കോൺട്രാക്ട് ഇസ് വോയിഡ് അബിനീഷ്യോ. ഓക്കെ, ഇനി ഈ ഈ പ്രത്യേക കേസിന്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ കേസിന്റെ ഫാക്ട്സിൽ പ്രധാനമായിട്ടുള്ളത് ഒരു മോർഗേജ് ആണ്. അപ്പോ കേസിന്റെ പേരെന്താണ്? മൊഹരി ബിബി വേഴ്സസ് ഡി ഡി ഘോഷ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഡി ഡി ഘോഷ് എന്ന് പറയുന്ന ഒരു കുട്ടി, 18 തികഞ്ഞിട്ടില്ലാത്ത ഒരു കുട്ടി, ആ കുട്ടിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഇമൂവബിൾ പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഗാർഡിയനായിട്ട്, ലീഗൽ ഗാർഡിയനായിട്ട്, ഈ കുട്ടിയുടെ ലീഗൽ ഗാർഡിയനായിട്ട് കോടതി അപ്പോയിന്റ് ചെയ്തത് കുട്ടിയുടെ അമ്മയാണ്. ആ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താനും. കുട്ടി ഒരു ഇമൂവബിൾ പ്രോപ്പർട്ടിയുടെ ഓണറും ആയിരുന്നു. അങ്ങനെയുള്ള ഈ ഇമൂവബിൾ പ്രോപ്പർട്ടി ബ്രഹ്മോദത്ത എന്ന് പറയുന്ന ഒരു മണി ലെൻഡർക്ക് മോർഗേജ് ചെയ്തു. ബ്രഹ്മോദത്ത ഈ പ്രോപ്പർട്ടി മോർഗേജിൽ എടുത്തിട്ട് 20,000 മോർഗേജ് എടുത്തത്. അതിന് 12% ഇൻട്രസ്റ്റും അയാള് വസൂലാക്കണുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ പറഞ്ഞു മുഴുവൻ പൈസയൊന്നും തരാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഇനിയിപ്പോ ഇൻട്രസ്റ്റ് ഒന്നും തന്നില്ലെങ്കിലും. അത്ര ദാരിദ്ര്യം പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു ഈ ഡി ഡി ഘോഷും അമ്മയും.
അപ്പൊ നിവൃത്തിയില്ലാണ്ടാണ് അവരത് മോഡ്ഗേജ് ചെയ്തതും. എന്നാൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കോടതിയിൽ പിന്നീട് പറഞ്ഞത്, പറയുന്ന സമയത്ത് തന്നെ ബ്രഹ്മോദത്തേക്ക് അറിയാമായിരുന്നു ഈ ഡി ഘോഷ് ഒരു കുട്ടിയാണ്, 18 വയസ്സ് തികഞ്ഞിട്ടില്ല, ലീഗൽ ഗാർഡിയൻ ആയിട്ടുള്ള അമ്മയാണ് ഈ മോർഗേജ് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്ന്. എന്തായാലും 20,000 എന്ന് പറഞ്ഞു എങ്കിൽ പോലും 20,000 ഒന്നും കൊടുത്തില്ല അത്രേ, കാരണം 12% പലിശയും പിടിക്കണല്ലോ. ഇതിനെതിരെ ഡി ഘോഷും അമ്മയും കൂടി കോടതിയെ സമീപിച്ചു ഈ മോർഗേജ് വാലിഡ് അല്ല എന്ന് പറഞ്ഞിട്ട്. അതിന് അവർ കാണിച്ച കാരണം ഇതാണ്, ഡി ഘോഷിന്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി, ഈ പ്രോപ്പർട്ടി മോർഗേജ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല, അതോടൊരു മൈനറുടെ കോൺട്രാക്ട് ആണ്. കോൺട്രാക്ട് ലോ പ്രകാരം കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണമെങ്കിൽ അയാൾക്ക് 18 വയസ്സ് തികഞ്ഞിട്ടുണ്ടാവണം. സെക്ഷൻ 11 ഓഫ് ദ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് പറയുന്നത് എന്താണ്? കപ്പാസിറ്റി ടു എൻറ്റർ ഇൻ ടു കോൺട്രാക്ട് അല്ലെ. അപ്പോ ആ കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് തന്നെ കോൺട്രാക്ട് വോയിഡ് ആണ് എന്നാണ് അവർ പറഞ്ഞത്. കോടതി അത് ശരിവെക്കുകയും ചെയ്തു, ട്രയൽ കോടതി അത് ശരിവെച്ചു, കൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. കൽക്കത്ത ഹൈക്കോടതിയും ഈ ഇഷ്യൂവിനെ വേണ്ട രീതിയിൽ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, മൈനറുടെ കോൺട്രാക്ട് വോയിഡ് ആണ്, അതുകൊണ്ട് തന്നെ ഈ മോർഗേജും ഇൻവാലിഡ് ആണ്. ഈ വിഷയം വീണ്ടും പ്രിവി കൗൺസിൽ വരെ പോയി. ട്യൂട്ടർ ആയിട്ടുള്ള മൊഹറി ബിബി വഴിയാണ് പ്രിവി കൗൺസിലില് ഈ പ്രശ്നം അവതരിപ്പിച്ചത്. പ്രിവി കൗൺസിലിൽ അപ്പീലിന് ചെന്നപ്പോ കോടതി ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിനെയും ഇന്ത്യൻ മെജോറിറ്റി ആക്ടിനെയും, അതായത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872 സെക്ഷൻ 10 സെക്ഷൻ 11, പിന്നെ മെജോറിറ്റി ആക്ട്, ഇന്ത്യൻ മെജോറിറ്റി ആക്ട് 1857, ഇതെല്ലാം വേണ്ട രീതിയിൽ പരിശോധിച്ചതിന് ശേഷം അതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം പ്രിവി കൗൺസിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, കോൺട്രാക്ട് വിത്ത് മൈനർ ഇസ് നോട്ട് ഓൺലി വോയിഡ് ബട്ട് ഇറ്റ് ഇസ് വോയിഡ് അബ് ഇനിഷ്യോ. കാരണം ഇപ്പോ കോൺട്രാക്ട് വോയിഡ് ആണ് എന്ന് പറഞ്ഞപ്പോ പ്രിവി കൗൺസിലിന്റെ മുമ്പിൽ ബ്രഹ്മോദത്ത് ആർഗ്യൂ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, കോൺട്രാക്ട് വോയിഡ് ആണ് എന്ന് സമ്മതിച്ചാൽ തന്നെയും കോൺട്രാക്ട് പ്രകാരം എനിക്ക് പലിശ കിട്ടുകയില്ല എന്നോ, അല്ലെങ്കിൽ അത് പ്രകാരം എനിക്ക് പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ സാധിക്കില്ല എന്നോ പറയാമെന്നല്ലാതെ ഞാൻ കൊടുത്ത പണം കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പണം ഞാൻ കൊടുത്തിട്ടുണ്ട്, 20,000 കൊടുത്തിട്ടില്ലെങ്കിൽ 15,000, അല്ലെങ്കിൽ അതിലും കുറവായിരിക്കാം, പക്ഷെ കുറച്ച് പണം ഞാൻ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചു കിട്ടണം എന്നാണ്. അപ്പൊ കോടതി പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ പണം കൊടുത്തു, അതൊരു കോൺട്രാക്ട് പ്രകാരം കൊടുത്തു എന്ന് പോലും നിയമം അംഗീകരിക്കുന്നില്ല, കാരണം അങ്ങനെ ഒരു കോൺട്രാക്ട് ഇല്ല. മൈനേഴ്സ് കോൺട്രാക്ട് ഇസ് വോയിഡ് അബ് ഇനിഷ്യോ, വോയിഡ് ഫ്രം ദ വെരി ബിഗിനിങ്, അങ്ങനെ ഒരു കോൺട്രാക്ട് നിലനിൽക്കുന്നേ ഇല്ല, അതുകൊണ്ട് തന്നെ അത് പ്രകാരം നിങ്ങൾക്ക് പണം കൊടുക്കാനും സാധിക്കില്ല. നിങ്ങൾ പണം വെറുതെ കൊടുത്തതായിട്ടേ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ, വെറുതെ കൊടുത്ത പണം നമുക്ക് നിയമപ്രകാരം റിക്കവർ ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോ ഈ കേസിൽ കോടതി വ്യക്തമായിട്ട് പറഞ്ഞത് രണ്ട് തരത്തിലുണ്ട് ആ കോൺട്രാക്റ്റുകൾ, വോയിഡബിൾ കോൺട്രാക്റ്റും വോയിഡ് അബ് ഇനിഷ്യോ കോൺട്രാക്റ്റും. ഈ വോയിഡബിൾ കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഘട്ടത്തിൽ വെച്ച് കോൺട്രാക്ട് വോയിഡ് ആവുമ്പോൾ അതുവരെ കോൺട്രാക്ട് വാലിഡ് ആയിരിക്കുകയും അതുകൊണ്ട് തന്നെ അതുവരെയുള്ള ലയബിലിറ്റീസ് പാർട്ടികൾക്ക് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വോയിഡ് അബ് ഇനിഷ്യോ കോൺട്രാക്റ്റുകളിൽ അങ്ങനെയല്ല, കാരണം അങ്ങനെ ഒരു കോൺട്രാക്ട് ഉണ്ടായിട്ടേ ഇല്ല, അതുകൊണ്ട് രണ്ടുപേർക്കും ഒരു തരത്തിലുള്ള ലയബിലിറ്റിയും ഇല്ലതാനും. അപ്പൊ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പ്രിവി കൗൺസിൽ പറഞ്ഞത് നമ്മൾ ഒരാളുമായി കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് അയാൾക്ക് കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക എന്നത്. അല്ലാതെ അയാൾ മേജർ ആണെന്ന് പറഞ്ഞിട്ടാണ് കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്തത് എന്ന് പറഞ്ഞ് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ ഒരാളുമായി കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്യുമ്പോൾ അയാൾക്ക് കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നത്. അപ്പൊ അങ്ങനെ സെക്ഷൻ 10 സെക്ഷൻ 11 തുടങ്ങിയ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിലെ സെക്ഷൻസിന് വളരെ ക്ലിയർ ആയിട്ടുള്ള വ്യാഖ്യാനമാണ് ഈ മൊഹറി ബിബി വേഴ്സസ് ഡി ഘോഷ് എന്ന കേസിൽ പ്രിവി കൗൺസിൽ കൊടുത്തത്. 1903 വന്ന ആ വിധിയാണ് ഇന്നും കോൺട്രാക്ട് ലോയിൽ അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കേസ് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി അഥവാ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് മേക്ക് യൂസ് ഓഫ് മൈ കമന്റ് ബോക്സ്. ഐ വിൽ ബി ഹാപ്പി ടു ഹെൽപ്പ്.